വല്ലാത്തൊരു ഫീലിംഗ് തൊലിച്ചു പോകുന്നു. ആക്ടിങ് അല്ല, നമ്മൾ റിയൽ ആയിട്ട് ചെയ്യണം. അപ്പോൾ ഏകദേശം 2.5 മാസത്തോളമുള്ള ലോക്ക്ഡൗണിന് ശേഷം നമ്മളൊന്ന് ചില്ല് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീട്ടിലിരുന്നിട്ട് ഒരുപാട് ബോറടിച്ചത് കാരണം നമ്മളെന്തായാലും ഒന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ച് വാട്ടർഫോളിലേക്ക് വന്നു. ഇതാണ് നമ്മുടെ സ്ഥലം. ഇതാണ് നമ്മുടെ CP സാബിത്ത് CP. ഭയങ്കര കൂളാണ് ആൾ. അപ്പോൾ നമ്മളെന്തായാലും ചില്ല് ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മളെ CP അങ്ങനെ ഇതാ വെള്ളത്തിലേക്ക് ഇറങ്ങി. ചക്ക നല്ല ഒരു ഒഴുക്കുള്ള സ്ഥലത്തേക്ക് പോകുന്നതാണ് ഉള്ളത്. എന്താവും നോക്കാം നമുക്ക്. ഏതായാലും ഗൈസ് ഇതൊന്നും കാണുമ്പോൾ നമുക്കിങ്ങനെ വെറുതെ പുറത്തിരുന്ന് വീഡിയോ എടുക്കാൻ തോന്നുന്നില്ല. എന്തായാലും ഇറങ്ങാൻ തന്നെ തോന്നി. കാരണം ഇത്ര പോരെ ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകുന്നതാണ് നമുക്ക് എന്തായാലും പുറത്ത് നിന്നിട്ട് നോക്കാൻ മാത്രമല്ല, അതിലൊന്ന് ഇറങ്ങി കുളിക്കാൻ തോന്നും. അപ്പോൾ ഏതായാലും പാൻറ്റെല്ലാം ഊരിയിട്ട് നേരെ നമുക്കൊന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങി നോക്കാം. നല്ല വഴുക്കുണ്ട് ഗൈസ്. നമുക്കിവിടെ ഇതിൽ നടന്നിട്ട് പോകാൻ പറ്റുന്നില്ല. കാരണം നിൽക്കുമ്പോൾ തന്നെ സ്ലിപ്പായിട്ട് വീകും. പിന്നെ അവിടെ എന്താണ് കല്ലായതുകൊണ്ട് നമ്മളെ തലയടിച്ചിട്ട് മുറിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ മെല്ലെ പോകാനേ പറ്റൂ. പക്ഷെ നമുക്ക് അവിടെ പിടുത്തം കിട്ടുന്നില്ല. നിൽക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റില്ല. ആ ഒഴുക്ക് നല്ല ഒഴുക്കായതുകൊണ്ട് അങ്ങോട്ട് തിരിച്ച് നമ്മൾ ആ ഒഴുക്കിൽ പോയിട്ട് പോകുന്നതുള്ളത്. പിന്നെ നമുക്ക് ഒഴുക്കിനെതിരെ നടന്ന് നീങ്ങാം. ഒഴുക്കിനെതിരെ നടന്നിട്ട് നമുക്ക് ആ ഒരു വെള്ളം വീഴുന്ന സ്ഥലത്തേക്ക് നമുക്കൊന്ന് പോയേക്കാം. ഏതായാലും വല്ലാത്തൊരു ഫീലിംഗ് ആണ്. നല്ലൊരു രസമുണ്ട്. ഇവിടെ ഇങ്ങനെ നല്ല തണുപ്പുണ്ട്. ഇപ്പം മഴയും പെയ്തിട്ടുണ്ട്. അതിന് ഭയങ്കര രസമുണ്ട്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മൾ ഒരു കുറേ നാളായിട്ട് ഇങ്ങനെ വീട്ടിലിരുന്നിട്ട് ഇപ്പം പെട്ടെന്നൊന്നും ഇങ്ങനെ പുറത്ത് ഇതുപോലെ മാസ്ക് ഒന്നും ഇടാണ്ടൊന്ന് വെള്ളത്തിൽ ഇങ്ങനെ പുറത്ത് പോയിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ കുളിക്കുമ്പോൾ വല്ലാത്തൊരു ഫീലിംഗ് ആയത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ തിരിയുന്നുണ്ട് നമ്മുടെ ഹാപ്പിനെസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. പക്ഷെ അവിടെ പിടുത്തം കിട്ടുന്നില്ല. കാലെല്ലാം മുറിയുന്നുണ്ട്. നല്ല ഒഴുക്കായതുകൊണ്ട് ആ ഒഴുക്ക് തന്നെ അവിടെ വെറുതെ ഇരുന്നാൽ തന്നെ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ചെക്കൻ വീണ്ടും വന്നിട്ടുണ്ട്. നമ്മളെ CP ആളൊരു സൈക്കോയാണ് ഏകദേശം. കാരണം വെറുതെ വന്നിട്ട് ഇങ്ങനെ പിടിച്ച് മുക്കുക, ഇല്ലെങ്കിൽ കൈയും കാലിലും പിടിച്ച് കല്ലിന് ഇറക്കുക. ഇതെല്ലാം ഇവൻ്റെ പണിയെന്ന് വെച്ചാൽ നമ്മൾ ഒരു വെറുതെ നിൽക്കുന്നുണ്ട് അങ്ങോട്ട് വന്നിട്ട് നമ്മളെ പിടിച്ച് വെള്ളത്തിലേക്ക് ഉന്തിയിടും, ഇല്ലെങ്കിൽ ആ കല്ലിനെല്ലാം പിടിച്ച് ഉന്തിയിടലാണ് ഇവൻ്റെ പ്രത്യേകിച്ചുള്ള ഹോബി എന്ന് പറയുന്നത്. ഇപ്പം കണ്ടില്ലേ, അവിടെ മുക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ അവിടെ നമ്മൾ നിന്ന് കൊടുത്തിട്ടില്ല. എന്നെ മുക്കാൻ വേണ്ടിയിട്ട് ജയിറിൻ്റെ വെള്ളത്തിൽ മുക്കാൻ വേണ്ടി വലിച്ചതാണ്. പക്ഷെ അവൻ്റെ ആ വെയിറ്റും പവറും കാരണം അവനെ പിടിച്ചിട്ട് കിട്ടിയിട്ടില്ല. എൻ്റെ പിടി വിട്ടിട്ട് ഞാനാണിപ്പോൾ ഒഴുകിയിട്ട് വന്നത്. ആ പണിപാളി ഗൈസ്. വേറെ ഒരു ഫീലാണ്. ഇപ്പോൾ ആ ഒരു ഭയങ്കര പവറിലാണ് വെള്ളം വരുന്നത്. പുറത്തേക്ക് അടിക്കുമ്പോൾ ആ ഒരു അടിയിൽ തന്നെ നമ്മൾ തെറിച്ച് വീഴുന്നുണ്ട് ഗൈസ്. ചെക്കൻ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. CP ഇപ്പോൾ എന്നെ മുക്കി കൊല്ലുന്നാണ് അവൻ പറയുന്നത്. ഇവൻ നമ്മളൊരു ഒരു വഴിക്കും നമ്മൾ നടക്കാൻ വിടൂല. എവിടെ ഇവൻ്റെ അടുത്ത് കണ്ടാൽ ഇവൻ പിടിച്ച് വെള്ളത്തിൽ മുക്കും. തിരിച്ച് മുക്കിയാൽ ഇതന്നെ അവസ്ഥ. രണ്ടാളും അവസാനം മുങ്ങിച്ചാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ഇനി നമ്മൾ നേരെ ഇതിൻ്റെ മേലേക്കൊന്ന് കയറി വെക്കാം. നല്ല വഴുക്കുള്ള സ്ഥലമാണ്. ജസ്റ്റ് ഒന്ന് കാല് വെക്കുമ്പോൾ തന്നെ നമ്മൾ സ്ലിപ്പായി പോകുന്നില്ല. എനിക്ക് നല്ല പേടിയുണ്ട് ഇവിടേക്ക് കയറാൻ. നല്ല പേടിയുണ്ട് അതിന്. പക്ഷേ ഇവിടെ കയറിയിട്ട് അവിടെ ഇരിക്കുമ്പോൾ ആ ഒരു പവർ നമ്മളെ നടുവിനും പുറത്തെല്ലാം കൊള്ളുമ്പം ആ ഒരു വേദനയ്ക്ക് ഒരു സുഖമുണ്ട് ഗൈസ്. ഇപ്പോൾ ഈ ഒരു വെള്ളം എന്നെല്ലാം ഇങ്ങനെ കൊള്ളുമ്പോൾ അതിൻ്റെ ഉള്ളിലായി ഇരിക്കുമ്പം വേറെ തന്നെ ഒരു ഫീലാണ്. നല്ലൊരു തണുപ്പും. അവിടെ ഒരു ബെഡിട്ട് കിടന്ന് ഉറങ്ങാൻ തോന്നിപ്പോൾ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ വെള്ളത്തിൻ്റെ പവർ ഈ ഫോണിൻ്റെ മേടിക്കൊന്നും വേണ്ട. നീ പറഞ്ഞോ ഒന്ന് തൊടാൻ നശി പിടിച്ചാൽ പോവുക. പിടിക്കലേ പിടിച്ചാൽ പോകും. ഗൈസ് ഓടിക്കട്ടൊഴുക്കി സംഭവമൊന്നുമില്ലല്ലോ. ചില്ലിങ് വിത്ത് ജഹീർ ഫുൾ ചില്ലിങ്ങാണ് ഗൈസ്. മാരൊക്കെ പറഞ്ഞാൽ ഈ ലോക്ക്ഡൗൺ ആയിട്ട് ഒരുപാട് കാലം ഇങ്ങോട്ട് വന്ന് വേറെ തന്നെ ഒരു രസം ഗൈസ്. ഒരു രക്ഷയില്ല. വല്ലാത്തൊരു ഫീലിങ്. ഒലിച്ചു പോകുന്നു ഗൈസ്, ഒലിച്ചു പോകുന്നു. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതാണ് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരുള്ള ചൂരൽ എന്ന് പറഞ്ഞുള്ള സ്ഥലത്തെ വാട്ടർഫോള്. നല്ല അടിപൊളി സ്ഥലമാണ് കണ്ടില്ലേ. കുളിക്കാനൊക്കെ നല്ല രസമാണ്. പക്ഷെ കയ്യെല്ലാം മുറിഞ്ഞ അടിച്ച് പൊളിഞ്ഞ് ഈ ബണ്ടി ഇവനെന്നെ മുക്കിയതാണ് കഴിച്ചു. ഇവനെന്നെ മുക്കിയിട്ട് കയ്യും കാലിലും മുറിഞ്ഞുള്ളത്. അപ്പോൾ ഇത്രയും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും. അതുവരേക്കും ഗുഡ് ബൈ.